കഴിഞ്ഞ കാർ വാഷിന്റെ വീഡിയോ ചെയ്തപ്പോൾ പലരും ചോദിച്ചതാണ് കാറിന്റെ ഉൾഭാഗം ക്ലീൻ ചെയ്യാൻ എന്ത് ചെയ്യുമെന്നുള്ളത്. അതിന് ഉപയോഗിക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് അഗാരോയുടെ ഈ HVC1081 കോർഡ്ലെസ് കാർ വാക്വം ക്ലീനർ. ഇത് ഉപയോഗിച്ച് കാറിലുള്ള പൊടി, ചെറുതായുള്ള ചപ്പ് ചവറുകൾ, ഡെസ്ക്, കീബോർഡ്, PC അങ്ങനെയുള്ള എല്ലാം ക്ലീൻ ചെയ്തെടുക്കും. സാധനം ചെറുതായതുകൊണ്ട് തന്നെ ബോക്സും ചെറുതാണ്. ബോക്സിൽ എക്സ്റ്റൻഷൻ സോഫ്റ്റ് ഹോസ്, കെർവ്സ് നോസിൽ, മൾട്ടി പർപ്പസ് ബ്രഷ്, വാക്വം ക്ലീനർ ക്ലീൻ ചെയ്യാനുള്ള ഒരു സ്മോൾ ബ്രഷ്, ചാർജർ, യൂസർ മാനുവൽ, വാറണ്ടി കാർഡ്, ഇതിന്റെ കൂടെ ഇത് ക്യാരി ചെയ്ത് കൊണ്ട് നടക്കാനുള്ള ഒരു ക്യാരി കേസും കൂടെ ലഭിക്കുന്നുണ്ട്. അതെന്തായാലും നന്നായി. പിന്നെ മെയിൻ വാക്വം ക്ലീനർ ഇത്രയുമായിരിക്കും നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ലഭിക്കും. ഈ കാണുന്നതാണ് ഇതിന്റെ ഡിസൈന്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അത്യാവശ്യം വേണ്ട ബിൽഡ് ക്വാളിറ്റിയും ഇതിന് കൊടുത്തിട്ടുണ്ട്. 100 വാട്ട്സിൽ വർക്ക് ചെയ്യുന്ന പവർഫുൾ മോട്ടറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. 5.5 കിലോ പാസ്കൽ സെക്ഷൻ പവർ ആണ് ഇത് ജനറേറ്റ് ചെയ്യുന്നത്. ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ വളരെ ഡീസന്റ് ആണ്. ഇതിന്റെ ഡസ്റ്റ് കണക്ട് ചെയ്യുന്ന ഈ ബിന്നിന്റെ ഉള്ളിലേക്ക് കാണുന്ന രീതിയിലാണ് ഇത് മെയ്ഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം ഡസ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത് അറിയാൻ പെട്ടെന്ന് സാധിക്കും. ഇത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്, കാരണം അധികം ഫീച്ചേഴ്സ് ഒന്നും കൊടുക്കാത്തതുകൊണ്ട് ഇതാ ഈ കാണുന്ന ഒന്ന് നീക്കി കഴിഞ്ഞാൽ ഇത് ഓണായി. അല്ലാണ്ട് ലെവല് മാറ്റുക, അത് മാറ്റുക, ഇത് മാറ്റുക എന്നുള്ള ഫീച്ചേഴ്സ് ഒന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അതിന്റെ ആവശ്യമില്ല. പിന്നീട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിന്റെ കൂടെ ലഭിക്കുന്ന നോസിൽസ് ഇവിടെ ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇതിൽ കെർവ്സ് നോസിൽ ഇതുപോലുള്ള ഉള്ളേരിയകളും പിന്നെ സീറ്റിന്റെ ഉള്ളിലൊക്കെയുള്ള ഡസ്റ്റ് ഒക്കെ വലിച്ചെടുക്കാനാണ് ഈ നോസിൽ യൂസ് ചെയ്യുന്നത്. മൾട്ടി പർപ്പസ് ബ്രഷ്, പേര് പോലെ തന്നെ പല സ്ഥലങ്ങളിലും ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം. കാറിൻ്റെ AC വിൻഡ്, ഡാഷ്ബോർഡ്, പ്ലെയർ, കീബോർഡ്, ഡെസ്ക്, PC അങ്ങനെ പല ഏരിയകളിലും ഇതുകൊണ്ട് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഈ എക്സ്റ്റൻഷൻ ഹോസ് ഉപയോഗിച്ചിട്ട് വാക്വം ക്ലീനർ കൊള്ളാത്ത ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് ഈ കാണുന്ന പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു ഹോസ് എന്തായാലും നല്ല ഉപകാരമാണ്. നിങ്ങൾക്ക് തന്നെ കാണാം, അത്യാവശ്യം നല്ല രീതിയിൽ ഡസ്റ്റ് വലിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സൈസ് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം മോശമില്ലാതെ ക്ലീൻ ആവുന്നുണ്ട്. കൊള്ളാം. ഇനി ക്ലീനിങ് കഴിഞ്ഞാൽ ഇതിലുള്ളത് ഒഴിവാക്കാൻ ഒന്നുമില്ല. ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഫിൽറ്റർ എടുത്ത് മാറ്റിയിട്ട് ഇതിലുള്ള ഡസ്റ്റ് എല്ലാം ഇതേപോലെ തന്നെ ഒഴിവാക്കുക. പിന്നെ ഇതിൽ സ്റ്റീൽ ഫിൽറ്റർ ആണ് കൊടുത്തുള്ളത്, അതുകൊണ്ട് തന്നെ ഫിൽറ്ററും നമുക്ക് വാഷ് ചെയ്യാം. ഈ ഒരു ഡസ്റ്റ് ബിന്നും വാഷ് ചെയ്തെടുത്തിട്ട് ക്ലീൻ ആയിട്ട് വെക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ ലഭിക്കുന്ന ഈ ഒരു ക്യാരി ബാഗിൽ ഈ കണ്ട ആക്സസറീസ് എല്ലാം ഇട്ടിട്ട് വൃത്തിയായിട്ട് വെക്കാം. ഇനി ഇതിൻ്റെ ബാറ്ററി ലൈഫ് നോക്കുകയാണെങ്കിൽ 3 to 4 hours ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 20 to 25 minutes കോർഡ്ലെസ് ആയിട്ട് ഉപയോഗിക്കാം. കൂടുതൽ സമയമൊന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല. ഏകദേശം എല്ലാ കാർ വാക്വം ക്ലീനേഴ്സിനും ഇതുപോലെയൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈസും സംഭവങ്ങളൊക്കെ നോക്കണമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇവിടെയായിട്ട് ബാറ്ററി ലെവൽ അറിയാനുള്ള ഒരു LED ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. ഇതിന് കൂടെ ലഭിക്കുന്ന ഇതുപോലുള്ള ചാർജർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കാറിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇതിനില്ല. പിന്നെ നമുക്ക് ഇതുപോലെ ഒരു പവർ ബോർഡൊക്കെ നമ്മൾ കാറിൽ കണക്ട് ചെയ്യാൻ പറ്റിയ പവർ ബോർഡ് നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഇത് കണക്ട് ചെയ്തിട്ടൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുള്ളവർക്ക് കാറിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ചാർജ് ചെയ്യാം, അല്ലാത്തവർക്ക് വേറെ ഓപ്ഷൻ നോക്കേണ്ടി വരും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. പിന്നെ ഇത് ഉപയോഗിച്ചിട്ട് ഈ കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളാണ് ക്ലീൻ ചെയ്യാൻ സാധിക്കുക. അല്ലാതെ ഒരു വീട് മൊത്തമായിട്ടൊന്നും ഇത് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതിന് പറ്റുന്ന വാക്വം ക്ലീനേഴ്സിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള വാക്വം ക്ലീനർ ചെയ്യുക. ഇതുകൊണ്ട് ചെറിയ ചെറിയ രീതിയിലുള്ള ക്ലീനിങ്ങേ നടക്കുള്ളൂ, കാരണം സാധനം ചെറുതാണ്. അപ്പോൾ ഇതിൻ്റെ ലൈവായിട്ടുള്ള പ്രൈസും മറ്റുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈവായിട്ടുള്ള കാര്യങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഷെയർ കൊടുക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.